അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ, എല്ലാവരും വിശേഷങ്ങളും? ഞമ്മക്കൊക്കെ സുഖമാണ് അൽഹംദുലില്ല. അങ്ങനെയൊക്കെ പോണ അതേമാതിരി ഇങ്ങൾക്ക് സുഖമാണെന്നൊക്കെ നമ്മൾ വിചാരിച്ചിട്ടുണ്ട്. അപ്പം അതാ സൂപ്പർ ടേസ്റ്റിൽ റാഗി പൊടിയോടെ നമ്മൾ അവിൽ മിൽക്ക് ഉണ്ടാക്കിയതാണ്. അപ്പോൾ എൻ്റെ കൂട്ടുകാർ ഇതേമാതിരി ഒന്ന് ഉണ്ടാക്കി നോക്കുകയാണെങ്കിൽ പിന്നെ മിന്നി ഉണ്ടാക്കി നോക്കാൻ തോന്നുന്നു. അത്രയ്ക്ക് ടേസ്റ്റുള്ള അവിൽ മിൽക്കാണ്. അപ്പോൾ എൻ്റെ കൂട്ടുകാർ കുടിച്ചിണോന്ന് നമുക്കറിയില്ല കേട്ടോ. നമ്മൾ ആദ്യമായിട്ട് കുടിച്ചു നോക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ മുന്നേ ഒരു ദിവസം ഉണ്ടാക്കിയപ്പോൾ നല്ല രസമുണ്ടായി. അപ്പോൾ അതും കൂടി നിങ്ങൾക്ക് ഒന്നത് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വന്നതാണ്. അതിൻ്റെ മുന്നിൻ്റെ കൂട്ടുകാരോട് എപ്പോഴും പറയണ അതിൽ തന്നെ നിങ്ങൾക്ക് നമ്മളെ വീഡിയോ കണ്ടെന്ന് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. പിന്നെ പുതിയതായി കാണുന്ന കൂട്ടുകാരുണ്ട്, സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഒരു ഗ്ലാസ് റാഗിപ്പൊടി എടുത്തിട്ട് അപ്പോൾ ഒന്ന് രണ്ട് പ്രാവശ്യം തരച്ചിട്ട് പിന്നെ എന്താ ഒരു 250 ഗ്രാം അവലെടുത്തിട്ടുണ്ട്. നമ്മൾ സാധാ അവലാണ്. പിന്നെ ഒരു പാക്കറ്റ് പാൽ ഇതിക്കുമ്പോൾ ജ്യൂസ്ക്ക് ആവശ്യമാണല്ലോ. നിങ്ങൾക്ക് തേങ്ങാപ്പാലുണ്ടെങ്കിൽ തേങ്ങാപ്പാലായാലും പ്രശ്നമില്ല. പിന്നെ 2 കായ് പായ ഇതിക്ക് എടുത്തിട്ട്. അപ്പോൾ ആദ്യം നമ്മൾ ചട്ടി എന്നിട്ട് അടുപ്പത്ത് വെച്ചിട്ട് കേട്ടോ. അപ്പോൾ ആദ്യം റാഗിപ്പൊടിയൊക്കെ കുറച്ച് വെള്ളം ഒഴിക്കണം, പച്ചവെള്ളം ഒഴിക്കണത്. അപ്പോൾ നല്ലോ അങ്ങോട്ട് കട്ട പോണരെ അങ്ങോട്ട് പിന്നെ ഒന്ന് അങ്ങോട്ട് ഇളക്കി ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇത് തരച്ചില്ലേ നിങ്ങൾ ഇതേമാതിരി ഒന്ന് ഉണ്ടാക്കിയിട്ട് ഒന്ന് തരച്ചു കൊടുത്താലും മതി. പിന്നെ ചണ്ടി ഇതൊക്കെ പൊയ്ക്കോളുമല്ലോ. അപ്പോൾ എന്നാ ചട്ടി ഇക്കോട്ട് ഒഴിച്ചെടുത്തത്. അപ്പോൾ ഇതേമാതിരി 3-4 മിനിറ്റ് ഇങ്ങനെ ഇളക്കി ഇളക്കി വരുമ്പോൾ ഇങ്ങോട്ട് ഇതേമാതിരി കുട്ടികൾക്കൊക്കെ വരകി കൊടുക്കലില്ലേ, അതേമാതിരി ഇങ്ങോട്ട് ആയി വരും കേട്ടോ. നല്ല രസമാണ് കേട്ടോ, മക്കൾക്കും നല്ലതാണല്ലോ. അല്ലെ ഹെൽത്തി ആകുമ്പോഴത്തേക്കും നല്ലതാണല്ലോ, ശരീരത്തിനും നല്ലതാണല്ലോ, വലിയവർക്കൊക്കെ നല്ല തന്നെയാണ് ഈ റാഗിപ്പൊടി. അപ്പോൾ ഇങ്ങനെ ഒന്ന് വരകി കൊടുത്താലും നൈറ്റങ്ങൾ തിന്നൂലേ. അപ്പോൾ അതേമാതിരിയൊക്കെ ഒന്ന് മാറ്റി ഒന്ന് കൊടുത്തായിട്ടുങ്ങൾ കുടിച്ചും ചെയ്യും. അപ്പോൾ അതാ ചട്ടി അടുപ്പത്ത് വെച്ചിന്. അപ്പോൾ അത് ചൂടാറാൻ വേണ്ടി മാറ്റിച്ചിന്. അപ്പോൾ ഒന്നും അങ്ങോട്ട് നെരിനേരെ ഇതേമാതിരിയുടെ ഇളക്കി കൊടുക്കുക ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ റാഗിപ്പൊടി ഒന്ന് ചൂടാറിയണേ. അപ്പോൾ മിക്സിൻ്റെ ജാറ് എടുക്കുക ചെയ്യുന്നത്. ഞാൻ ഇക്ക അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് നല്ലോ അങ്ങോട്ട് കറക്കി കൊണ്ടുവരിക. അപ്പോൾ അതിൽ ആവശ്യമായ സാധനങ്ങളൊക്കെ നമ്മൾ കാണിച്ചു തരാം. പിന്നെ 2-3 ഏലക്കായ ഇതിക്ക് ആവശ്യമുണ്ട്. 2 പായ ഉണ്ടല്ലോ, അത് ഇതിക്ക് തൊഴിച്ചിടുന്നുണ്ട്. ഏലക്കായ 2-3 എണ്ണം അത്ര മതി കേട്ടോ. 2-3 എണ്ണം മതി. ആ ഒരു ചായ നമുക്ക് നല്ല രസമാണല്ലോ. പകുതി പാല ഇതിക്ക് ഒഴിച്ചു കൊടുക്കണല്ലോ കേട്ടോ. പിന്നെ ഒന്നും അടിച്ച് കൊണ്ടുവന്നിട്ട് രണ്ടാമത്തെ ബാക്കിയുള്ള കൂടി ഇതിക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. പിനെ കുറച്ച് പഞ്ചസാര ഇങ്ങൾക്ക് എത്ര ഇങ്ങൾക്ക് ആവശ്യമുള്ള അത്ര പഞ്ചസാര ഇതിക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. തോന മാത്രം വേണ്ടി തോന ഇട്ട് കൊടുക്കുക. നമ്മളിപ്പോൾ ഏതായാലും ഒരു ഗ്ലാസ് ഇതിക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മാത്രം ഇതിക്ക് കണക്കാണ്. പിന്നെ ഒരു പാക്കറ്റ് ബൂസ്റ്റും പൊടി ഇതിക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. അത് നല്ല രസമാണ്. നമ്മൾ ഈ റാഗിപ്പൊടിൻ്റെ ആ ഒരു ചോയൊക്കെ മാറിക്കോളും. ഈ ഒരു ബൂസ്റ്റും പൊടി ഇട്ടാൽ സംഭവം നല്ല രസമാണ് കേട്ടോ. നമ്മൾ ആ റാഗിപ്പൊടിൻ്റെ ചോയാണെന്ന് മനസ്സിലാവണമെന്നില്ല കേട്ടോ, അത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ആദ്യത്തെ പ്രാവശ്യം നമ്മൾ ഇതേമാതിരി അടിച്ചു കൊണ്ടുവന്ന് അപ്പോൾ രണ്ടാ ബാക്കിയുള്ള പാലും കൂടി ഒഴിച്ചു കൊടുത്തത് അടിച്ചു കൊണ്ടുവരികയാണ്. ഒരു പാത്രത്തിൽ കൊഴിച്ചു കൊടുക്കുകയാണെങ്കിൽ ഇതിക്ക് നമ്മൾ ബത്ത് വെച്ച് അവല് ഇങ്ങനെ ഇട്ട് കൊടുത്ത് ഇളക്കി കൊടുക്കുകയാണ്. നിങ്ങളിതേമാതിരി ജ്യൂസ് അടിച്ച് കൊണ്ടുവന്നിട്ട് പിന്നെ ഇതിൽ കട ഇട്ട് കൊടുത്താലും മതി കേട്ടോ. ഗ്ലാസ് കട് പിന്നെ പാർന്ന് വെച്ചിട്ട് ഗ്ലാസ് കവറി ഇട്ട് കൊടുത്താലും നല്ല രസമാണ്. പിന്നെ 2 കായ് പായം ഇവിടെ വേറെ ഉണ്ടായി. ഞാൻ ഇതേമാതിരി ഇങ്ങനെ നുറുക്കി വെച്ചിട്ട് ചെറുതാക്കിയായിട്ട് ഈ പായം നിങ്ങൾ എടുത്തിട്ടുണ്ടെങ്കിൽ ഒന്നും കൂടെ നമ്മുടെ കയറി എടുത്തോളൂ കേട്ടോ. പായം നല്ല രസമാണല്ലോ അവർ മിക്കില്. അപ്പോൾ അത് ഇതേമാതിരി ഇതാ ഒന്നാണ്ട് ഇളക്കി കൊടുക്കുകയാണ്. അപ്പോൾ നല്ല സൂപ്പറായി കണ്ടല്ലേ. ഇനി നമ്മൾ ഗ്ലാസ് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുകയാണ്. നിങ്ങളടുത്തുണ്ടെങ്കിൽ പിന്നെ എന്തെങ്കിലുമൊക്കെ ഫ്രൂട്ട്സോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിലൊക്കെ അതൊക്കെ നീ കിട്ടിടത്തോളൂ കേട്ടോ. അതൊക്കെ രസം ഉണ്ടാവേ. നമ്മൾ പിന്നെ ആ നമ്മളടുത്ത് ഇല്ലാതെ ചെറിയത് നമ്മൾ ഇങ്ങനെ കുടിച്ചുമ്പോൾ അതിൽ പലതും കാണും. ഇങ്ങനെ പിന്നെ ഓരോരോ നമ്മൾ കാണാത്ത സൈസ് ഫ്രൂട്ട്സൊക്കെ ഇങ്ങനെ കാണാം അവർ മിക്കിൽ. ഓരോ ദിവസം നമ്മൾ ഇങ്ങനെ കുടിച്ചപ്പോൾ കണ്ടതാണ് അതാ പറയുന്നത്. പിന്നെ നമ്മളടുത്ത് കുറച്ച് ഇതുണ്ടായിന് കേട്ടോ. പിന്നെ എന്താ പറയുക, കടല ഉണ്ടല്ലോ, നെൽക്കടല, അതുണ്ടായിരുന്നു കേട്ടോ. അത് ഇതിക്ക് ഇട്ട് കൊടുക്കണുണ്ട്. പേര് ചില സമയത്ത് കിട്ടൂലേ. ബാക്കിയുള്ള അവലും കൂടി ഇതേ മേലൊക്കെ ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ബൂസ്റ്റും പൊടി 2 എണ്ണം വാങ്ങിനെ. ഒന്ന് ഇതേമാതിരി ഡെക്കറേഷനൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട്, അല്ലെങ്കിൽ അതിൻ്റെ മോൾക്ക് ഒന്നായിട്ട് നേരത്തെ ഇട്ട് കൊടുത്തായിരിക്കും ഇട്ട് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ ഇതേമാതിരിക്ക് ഒന്ന് കാണാനൊക്കെ ഒരു ഭംഗി നോട്ട് ചേച്ചിട്ട് ഇതേമാതിരി ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ കടലാണ്ടല്ലേ, കുറേ തോലൊക്കെ പോക്കിന്, മോളെ ഇനി തോലൊക്കെ പോക്കിനത് ഞാടി പൊടി ഉണ്ടോ അറിയില്ല. അപ്പോൾ ഇതേമാതിരി ഇങ്ങനെ നിങ്ങൾ ആ കൂടുതൽ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് തന്നെ അല്ലേ ഉള്ളൂ, കുറച്ചുള്ളൂ. നമ്മളെ മോൻ വാങ്ങിയത് ഇനി, അപ്പോൾ എനിക്ക് തിന്നാൻ വേണ്ടി ഓരി തന്നത് ഇനി. അപ്പോൾ ഓൻ്റെയൊക്കെന്നും കുറച്ച് കട്ടതാണ്. അപ്പോൾ അതിലിത്ര ഒന്നും ഉണ്ടാവില്ല കേട്ടോ തിന്നാൻ. അപ്പോൾ അതും ഞാൻ നമ്മൾ ഇങ്ങനെ ഇട്ട് കൊടുക്കാൻ ചോദിച്ചാൽ ബുദ്ധി തോന്നി. ഇതേമാതിരി ഉണ്ടാക്കി നോക്കട്ടെ എന്ന് തോന്നിയപ്പോൾ നമുക്ക് നല്ല രസമുണ്ട്. അപ്പോൾ അതും കൂടി നിങ്ങൾ ആയിട്ടൊന്ന് പറയാമെന്ന് വിചാരിച്ചൊരു വീഡിയോ ചെയ്താലല്ലേ നിങ്ങൾ കാണുള്ളൂ എന്ന് വിചാരിച്ചിട്ടൊന്ന് വീഡിയോ ചെയ്തതാണ്. സംഭവം നല്ല രസമുണ്ട് കേട്ടോ. ഇതിന് മുന്നൊരു ദിവസം ഇതേമാതിരി തേങ്ങാപ്പാലുണ്ടാക്കി കുടിച്ചിട്ട് നല്ല രസമുണ്ടായിന്. അപ്പോൾ അന്നേരം കടലൊന്നും ഇല്ലേന്ന് കേട്ടോ നമ്മളടുത്ത്. അപ്പോൾ അതിന് വീഡിയോ ചെയ്യാഞ്ഞത്. അപ്പോൾ കടല കിട്ടിയപ്പോൾ ഇങ്ങനെ ഒന്ന് ചെയ്യട്ടെ എന്ന് വിചാരിച്ച് തോന്നി. സംഭവം നല്ല രസം. ഇനി ഒരു ഭംഗിക്കും വേണ്ടിയിട്ട് ഇതാ നമ്മൾ ഇതേമാതിരി ഇതാ ബൂസ്റ്റൊക്കെ നമ്മൾ വാങ്ങണ്ടല്ലോ ഇട്ട് കൊടുക്കണമൊക്കെ. പിന്നെ 2-3 ചെറീസ് ഉണ്ടായിട്ട് കേക്ക് ഉണ്ടാക്കിയെന്നേ.
മക്കളെ കാണാതെ കൊണ്ടുപോയി ഒളിപ്പിച്ചതാണ് കേട്ടോ. അതിന് മൂന്നാലിനൊക്കെ ഉണ്ടായി, രണ്ടു മൂന്നെണ്ണൊക്കെ അതിൻ്റെ ഇടയിൽ കാണാനില്ല. അതൊക്കെ ഞാനിട്ട് വേറെ എന്തെങ്കിലും തപ്പി തിരിഞ്ഞപ്പോഴത്തെ കണ്ടതാണോ അറിയില്ലേ. അപ്പോൾ ഇതേമാതിരിയൊക്കെ ഒന്ന് വെച്ച് കൊടുക്കേണ്ടത് ഭംഗിയൊക്കെ മാഡം. അപ്പോൾ എങ്ങനെയുണ്ട്, രസമുണ്ടോ? പക്ഷെ കുടിച്ചിട്ട് നല്ല രസമുണ്ട് കേട്ടോ, സംഭവം നല്ല രസമുണ്ട് കുടിച്ചിട്ട്. അപ്പോൾ എന്താ എൻ്റെ കൂട്ടുകാരൊന്നും ഉണ്ടാക്കി നോക്കുന്നുണ്ട്. റാഗിപ്പൊടി നല്ലതാണല്ലോ, മക്കൾക്ക് കൊടുക്കുന്നത് നല്ലതാണല്ലോ, നമുക്ക് വലിയവർക്ക് നല്ലതാണല്ലോ റാഗിപ്പൊടി. സംഭവം റാഗിപ്പൊടി കൊണ്ടാണെന്ന് അറിയില്ല കേട്ടോ, നമ്മൾ മക്കൾ സ്കൂളിൽ പോയ ടൈമിൽ ഉണ്ടാക്കിയതേനെ. അപ്പം വന്നപ്പോൾ അത് കൊടുത്തപ്പം ആയിട്ടെങ്കിൽ അറിയണില്ല റാഗിപ്പൊടിയാണെന്ന് വെച്ചാൽ. റാഗിപ്പൊടിൻ്റെ ചോയ വരുകി കൊടുത്താലൊന്നും ആ ഒരു ചോയ എനിക്ക് ഇഷ്ടമല്ലേ, കൊടുത്താലൊന്നും ഇഷ്ടമല്ലേ. അപ്പം ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്തപ്പോൾ നല്ല രസമുണ്ട്. പിന്നെ ഉണ്ടോയെന്ന് ചോദിക്കാനോട്, ഇനി ഉണ്ടാക്കിയല്ലേ കേട്ടോ അമ്മാന്ന് അറിയണ്ട്. അപ്പോൾ നമ്മൾ മാതിരിയൊക്കെ ഒന്ന് ഉണ്ടാക്കി കുട്ടികൾക്കൊക്കെ കൊടുക്കുക, നിങ്ങളും കുടിച്ചോളുണ്ട്. നല്ല നമ്മൾ സ്കൂളിൽ നിന്ന് കിട്ടിയ റാഗിപ്പൊടി ഉണ്ടായി, അതുകൊണ്ട് അങ്ങോട്ട് ഉണ്ടാക്കി കൊടുത്തതാണ്. അപ്പം ഇങ്ങനെയൊക്കെ തന്നെ ആയിട്ട് പള്ളിയിലെത്തുള്ളൂ എന്ന് വിചാരിച്ചു. വല്ല ചിലവൊന്നുമില്ലല്ലോ. അപ്പം നിങ്ങളുടെ അടുത്തുള്ള സാധനങ്ങളൊക്കെ ഉപയോഗിച്ചാട്ട് തേങ്ങാപ്പാലും മടിയില അങ്ങനെ ഉണ്ടാക്കി കൊടുക്കുക. അപ്പം എങ്ങനെയുണ്ട്, അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നൊക്കെ വിചാരിച്ച് നിൽക്കണേ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ പറഞ്ഞ മാതിരിക്കൊന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ പുതിയതായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളൊക്കെ സപ്പോർട്ടാണല്ലോ നമ്മളെ ഇവിടെ വരെ എത്തിച്ചത്. അപ്പം നിങ്ങൾ വീഡിയോ ഒക്കെ കണ്ട് നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുത്തിട്ട് നമ്മളൊന്നും കൂടി എന്നാലല്ലേ വളരുള്ളൂ, ഒന്നൊക്കെ ഒന്ന് വളർന്ന് വളർന്നല്ലേ നമ്മൾ എവിടെയെങ്കിലൊക്കെ എത്തുള്ളൂ. അപ്പോൾ അതൊക്കെ ഒന്ന് ചെയ്യുക. എന്നാൽ ഇൻഷാ അള്ളാഹ് അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ വരാം. എല്ലാവരോടും അസ്സലാമു അലൈക്കും.